പിന്നെ നോർമൽ കേരളത്തിൽ കിട്ടുന്ന ഫിഞ്ചസ് ബേർഡാണ്. ഇതിപ്പം ചിരട്ടയ്ക്കകത്ത് മുട്ടയിടാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ഒരു ചിരട്ട ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്തേ ഉള്ളൂ. ചകിരി അവിടെ കിടപ്പുണ്ട്. അവർ തന്നെ അതെടുത്ത് ചകിരി ഇട്ടിട്ട് ഫില്ല് ചെയ്ത് മുട്ടയിടാനുള്ള കൂട്ടലാണ്. അതുപോലെ തന്നെ ചെറിയ ഈ അങ്ങാടിക്കുരുവിയുടെ കൂട് മുട്ടയിടാനായിട്ട് ഉപയോഗിക്കാറുണ്ട്. തീറ്റയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേരളം സാധാ തീന തന്നെയാണ് കൊടുക്കാറ്. പിന്നെ വെള്ളം വെച്ച് കൊടുക്കാറുണ്ട്. യൂസ്ഫുള്ളായിട്ടുള്ള സമയം കളയാൻ മാത്രം വളർത്തുന്നവർക്ക് ചെയ്യാവുന്ന ചിലവ് കുറഞ്ഞ രീതിയാണിത്. ഇതിനെ തിരിച്ചറിയാനായിട്ട് ലൈറ്റ് കളർ ചുണ്ടുള്ളത് പെണ്ണും, അതുപോലെ തന്നെ അതിൻ്റെ ജോഡി എന്ന് പറയുന്നത് റെഡ് കളറുള്ള ആണുമാണ്.